ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ 220 എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പം ഒരുപാട് പേര് എന്നോട് ചോദിച്ചായിരുന്നു ഏത് എഞ്ചിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന എഞ്ചിൻ ഓയിൽ. അതായത് മോട്ടോളിൻ്റെ 20W50. ഇത് ഏകദേശം 1200 രൂപയാണ് ഇതിൻ്റെ MRP വന്നിരിക്കുന്നത്. 1205 രൂപയാണ് MRP വന്നിരിക്കുന്നത്. എനിക്ക് 950 രൂപ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓഫർ വന്നപ്പോൾ വാങ്ങിയതാണ്. ഇത് 1.5 ലിറ്ററാണ്. 220ക്ക് 1.2 മതി. അപ്പം നമുക്ക് നേരെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നുമില്ല. നമ്മുടെ ഡ്രെയിനിങ് നട്ട് ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ഡ്രെയിനിങ് നട്ട് വരുന്നത്. 17ആണ് ഡ്രെയിനിങ് നട്ടിൻ്റെ സൈസ്. അപ്പം ഡ്രെയിനിങ് നട്ട് ഒരു എഞ്ചിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് ഫില്ല് ചെയ്യുന്ന ക്യാപ്പ് ഇത് ജസ്റ്റ് ഊരുക, എഞ്ചിൻ ഓയിൽ ഫില്ല് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് എഞ്ചിൻ ഓയിൽ മാറുന്നതല്ല, ഞാൻ ഏത് എഞ്ചിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ 220ക്കും NSനും RSനും ഞാൻ ഈ എഞ്ചിൻ ഓയിൽ സജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഇത് ഫുള്ളി സിന്തറ്റിക്കാണ്, നല്ലൊരു എഞ്ചിൻ ഓയിലാണ്. നമുക്ക് അപ്പം നേരെ എഞ്ചിൻ ഓയിൽ മാറാം. എഞ്ചിൻ ഓയിൽ അത്യാവശ്യം ഡ്രെയിനായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി രണ്ട് സൈഡിലേക്ക് ഒന്ന് ചരിച്ചെടുത്തിട്ട് എഞ്ചിൻ ഓയിൽ ഫുൾ നമുക്ക് ഡ്രെയിൻ ചെയ്യാം. അത്യാവശ്യം കട്ടിയായിട്ടുണ്ട് എഞ്ചിൻ ഓയിൽ. നമ്മുടെ വണ്ടി എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വണ്ടി ഒരു 10-20 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഓണാക്കി വണ്ടി ഒന്ന് ചൂടാക്കുക. എന്നിട്ട് വേണം നമ്മൾ എഞ്ചിൻ ഓയിൽ ഈ ഡ്രെയിൻ ചെയ്യിക്കാൻ. ഇനി നമുക്ക് നമ്മുടെ മോട്ടോളിൻ്റെ എഞ്ചിൻ ഓയിൽ നമുക്ക് ഒഴിക്കാൻ പറ്റും. നമ്മൾ ഡ്രെയിനിങ് ഇട്ടിട്ട് വേണം മോട്ടോളിൻ്റെ എഞ്ചിൻ ഓയിൽ ഒഴിക്കാൻ. ഇനി നമ്മുടെ എഞ്ചിൻ ഓയിൽ ഒഴിക്കാം. എഞ്ചിൻ ഓയിൽ നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. അതിപ്പോൾ നമ്മൾ 1.2 1200 ml ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി 300 ml ഇതിനകത്തുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് 1 ലിറ്റർ എഞ്ചിൻ ഓയിൽ വാങ്ങിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ലിഡ് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. 220യുടെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.